റെയിൽവേ സ്റ്റേഷൻ എതിരെ കേരളത്തിൽ ആദ്യം വരണം. ആദ്യം വന്ന റെയിൽവേ സ്റ്റേഷനാണ് എറണാകുളം റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ജനയുഗത്തില് എഴുതി വെച്ച ലേഖനം എന്റെ കയ്യിൽ എന്റെ ആൽബത്തിൽ ഇപ്പോഴും ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ വേണ്ട. കൊച്ചി വിമാനത്താവളം, വിമാനത്താവളം വരുമ്പോ എന്താ സ്ഥിതി? വിമാനത്താവളം നമ്മുടെ ലീഡർ സി കെ കരുണാകരന്റെ ഇച്ഛാശക്തിയുടെ പ്രതീക. നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളം, ആ വിമാനത്താവളത്തിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുമ്പോ, കരുണാകരനും യു പി എ യുഡിഎഫ് ഗവൺമെന്റും പ്രവർത്തിക്കുമ്പോ അതിനെതിരെ സമരം ചെയ്തവരാണ്ക്കറിയോ. എക്സിഷൻ നടക്കുമ്പോ, എക്സിഷൻ നടക്കുന്നിടത്ത് പോയി 10-200 DYF കാര്യം കൊണ്ട് അന്ന് DYF സെക്രട്ടറി ശർമ്മ, ആ ശർമ്മ മലന്ന് കിടന്നിട്ട് പറഞ്ഞു, എക്സിഷൻ വേണോ? എന്റെ നെഞ്ചത്തൂടി എക്സിഷൻ നടക്കൂ. ഇവിടെ വിമാനം ഇറങ്ങണോ? എന്റെ നെഞ്ചത്തെ ഇറങ്ങൂ എന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കിയ ശർമ്മ. ആ ഫോട്ടോ ഒക്കെ എന്റെ ആൽബത്തിലുണ്ട് കേട്ടോ, ഞാനതൊക്കെ സൂക്ഷിക്കുന്ന ഒരാളാ. ആ ശർമ്മ ഇപ്പം നെഞ്ചത്തെ വിമാനം ഇറങ്ങൂ എന്ന് പറഞ്ഞ ശർമ്മ ഇപ്പടിയ കൊച്ചി വിമാനത്താവളത്തിന്റെ കമ്മിറ്റിയുടെ ചെയർമാനായി നാണം കെട്ട ശർമ്മ, നട്ടലില്ലാത്ത ശർമ്മ അവിടെ ഇരുന്ന് വിമാനത്താവളം ഭരിക്കുമ്പോ ഉളുപ്പില്ലായ്മേ നിന്റെ പേരോ കമ്മ്യൂണിസം എന്ന് ആരെങ്കിലും ചോദിച്ച അവനെ കുറ്റം പറയാൻ പറ്റൂ. നമ്മളെ കണ്ണൂരിലെ വിമാനത്താല, കണ്ണൂരിലെ നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജ് ഞാനുണ്ട് ആഗമനും. ആ പരിയാരം മെഡിക്കൽ കോളേജ് ഉണ്ടാക്കുമ്പോ എന്താ കുഴപ്പമില്ല, സമരല്ലേ? ആരോർക്കും വേണ്ടാത്ത തരിശുഭൂമി 10-400 ഏക്കറ പണി. നമ്മുടെ കോൺഗ്രസ് നേതാവ് ലെസ്ലി ആറോൺ അദ്ദേഹം സംഭാവന കൊടുത്ത സ്ഥലം ക്ഷയരോഗ ആശുപത്രിക്ക് വേണ്ടി. ആ സ്ഥലത്ത് പറമ്പും പുല്ലും മുളക്കുന്ന പാറക്കെട്ടും പറമ്പും പുല്ലും ആ സ്ഥലം മുഴുവൻ, ഒരു മനുഷ്യ ജീവി അതിന്റെ അടുത്തില്ല. അവിടെയാ ഞാൻ എബിആറും മെഡിക്കൽ കോളേജ് സെറ്റപ്പ് ചെയ്തത്. എന്താ സമരം? അതിന്റെ വളരെ ദൂരെയുള്ള വീടുകളിലൊക്കെ അവരൊക്കെ ഈ പുല്ല് പുരമേയാനുള്ള പുല്ലുണ്ടല്ലോ, പറമ്പ പുല്ല്, അത് പറിക്കുന്ന സ്ഥലമാണ് ഈ സ്ഥലം. ആ വീട്ടിലൊക്കെ പോയിട്ട് പറഞ്ഞു, ഈ മെഡിക്കൽ കോളേജ് വന്നാ ഇതൊക്കെ പുരമേയുണ്ട്, പുല്ല് വേണ്ടേ? പുല്ലുണ്ടാവുമില്ലേ? അതുകൊണ്ട് നിങ്ങളെല്ലാം നമ്മൾ പുല്ല് സമരം നടത്താൻ പോവുക, നിങ്ങൾ വരണം. ആളെ എല്ലാം കൂട്ടിപ്പോയി പുല്ല് സമരം നടത്തി മെഡിക്കൽ കോളേജിനെതിരെ കണ്ണൂരിൽ. എന്നിട്ട് ഞങ്ങൾ അതിനെയൊക്കെ അതിജീവിച്ച് ും പോയി അതിന് ഉദ്ഘാടനമായി. ഉദ്ഘാടന ദിവസം നിങ്ങൾക്കറിയോ, കെ ആർ ആന്തലേ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി, കെ കരുണാകരൻ കേരളത്തിലെ മുഖ്യമന്ത്രി, ഞാൻ ആന്തലേ കരുണാകരന്റെ അധ്യക്ഷതയിലാണ് ഉദ്ഘാടനം. ആന്തലേ കോഴിക്കോട് വിമാനത്താവളത്തിൽ ഇറങ്ങുന്നു. അവിടെ കണ്ണൂരേക്ക് വരാൻ, കണ്ണൂരിൽ നിന്ന് CPM സമര, റോഡ് ബ്ലോക്ക് സമരം. പാപ്പിനിശ്ശേരി മുതൽ 18 കിലോമീറ്റർ നീളത്തിൽ റോഡിൽ നീളെ മരക്കുട്ട ഇട്ടതുപോലെ CPM പിള്ളേർ കിടക്കുക. ഒരൊറ്റ വണ്ടി വരില്ല. ആന്തുര വരണ്ടേ? ആന്തുര കണ്ണൂർ വരണ്ടേ? ഞങ്ങള് രാത്രിയാണ് ഞങ്ങൾക്ക് വിവരം കിട്ടുന്നത്, നാളെ റോഡ് ബ്ലോക്കാണ്. ഞങ്ങള് ബാംഗ്ലൂരിൽ വിളിച്ച്, ബാംഗ്ലൂരിൽ ഞങ്ങളെ പ്രൈവറ്റ് വിമാന കമ്പനിക്കാരെ വിളിച്ചു. ഞങ്ങൾ പറഞ്ഞു അടിയന്തരമായി ഒരു ജെറ്റ് വേണം, അങ്ങനെ അവര് ഹെലികോപ്റ്റർ വേണം. അങ്ങനെ അവർ ഹെലികോപ്റ്റർ രാത്രിക്ക് രാത്രി കാലിക്കറ്റ് എയർപോർട്ടിൽ ഹെലികോപ്റ്റർ എത്തി. ഞാൻ അടക്കം അവിടെ കാലിക്കറ്റിൽ പോയി ആ ഹെലികോപ്റ്റർ സ്വീകരിച്ച്. പിറ്റേന്നാണ് ആ ഹെലികോപ്റ്ററിൽ രാത്രിക്ക് രാത്രി ഞങ്ങൾ ഹെലിപാഡ് ഉണ്ടാക്കി മെഡിക്കൽ കോളേജിന്റെ കോമ്പൗണ്ടിൽ. എന്നിട്ട് ഞങ്ങൾ രാത്രി രാവിലെ കരുണാകരനെയും ആന്തലിയെയും ആ ഹെലികോപ്റ്ററിൽ കയറ്റി പരിയാരം മെഡിക്കൽ കോളേജിന്റെ കോമ്പൗണ്ടിൽ കൊണ്ടുപോയി ഇറക്കിയിട്ട ഞങ്ങൾ ആ മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്ത്. ആ മെഡിക്കൽ കോളേജിൽ ഇന്ത്യയിലെ നമ്പർ 1 മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ്. 75,000 രൂപക്ക് 65,000 രൂപക്ക് ഒരു ബ്ലോക്ക് ബൈപ്പാസ് സർജറി നടത്തുന്ന ലോകത്തിലെ ഒറ്റ ആശുപത്രി ഉണ്ടെങ്കിൽ അത് പരിഹാര. ആ പരിഹാരം നിങ്ങളെല്ലാം കണ്ടില്ലേ? അത് പിടിക്കാൻ നടത്തിയ ഇലക്ഷൻ കണ്ടില്ലേ നിങ്ങളൊക്കെ? പോലീസിനെയും ഗുണ്ടകളെയും ഉപയോഗിച്ച് ഞങ്ങളുടെ കള്ള കാർഡ് ഉണ്ടാക്കി യഥാർത്ഥ വോട്ടർമാരെ മാറ്റി നിർത്തി നാണം കെട്ട രീതിയിൽ ആ മെഡിക്കൽ കോളേജ് പിടിച്ച് ഉള്ളുപ്പില്ലാതെ ഇന്നവിടെ ഭരിക്കുമ്പോ അതിലും ഭേദം MB രാഘവന്റെ മാലിന്യം ഒന്ന് ഭുജിക്കുന്നതാ നല്ലത് എന്ന് കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പരിശോധിക്കണം. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? നാണോ മാനോ ഉണ്ടോ? എന്റെ രാജ്യത്തൊരു പഴമൊഴിയുണ്ട്, നാണോ മാനോ ഇല്ലാത്തവന്റെ ആസനത്തിൽ ആന മുളച്ച അവനൊരു തണല്, കാണുന്നവർക്കൊരു ചേല്. നിങ്ങളെ അവസ്ഥ ഈ പദ. എക്സ്പ്രസ് ഹൈവേക്ക് വേണ്ടി ഞങ്ങൾ UDF ഗവൺമെന്റ് മുനീർ സാഹിബ് വളരെ മുൻകൈ എടുത്ത് എക്സ്പ്രസ് ഹൈവേക്ക് വേണ്ടി ഞങ്ങൾ അങ്ങനെ ഓടിച്ചാടി നടക്കുക. എക്സ്പ്രസ് ഹൈവേ എന്താ ഇടതുപക്ഷം പറഞ്ഞത്? എക്സ്പ്രസ് ഹൈവേയോ?
അത് രാജ്യത്തെ രണ്ടാക്കി മാറ്റും. വൻമതില വരാൻ പോകുന്നത് കേക്കുള്ള ഒരു പടിഞ്ഞാറ് കാണൂല, പടിഞ്ഞാറുള്ള ഒരു കേക്ക് കാണൂല. ഈ രാജ്യം അങ്ങനെ രണ്ടായി മാറുക. കേക്കുള്ള പശുവിനെ ഇപ്പുറം കൊണ്ടുവന്ന് കെട്ടാൻ കഴിയില്ല, ഇപ്പുറത്തെ പശുവിനെ അപ്പുറം കൊണ്ടുവരാൻ കഴിയില്ല. അതുകൊണ്ട് ഹൈവേ വേണ്ട, എക്സ്പ്രസ് ഹൈവേ വേണ്ട. ഇപ്പൊ എന്തായി നാണം കെട്ടോര് പറയുന്നത്? ഹൈവേ ഒന്നും വേണ്ട, പക്ഷെ റോഡ് വേണം. തെക്ക് ഇവിടെ കൈക്കോട്ടെ, തെക്ക് ഇവിടെ കൈക്കോട്ടെ. ഇങ്ങനെ ഒരു വർഗുണ്ടോ? ഉണ്ടോ? പ്രീ ഡിഗ്രി, ഞങ്ങള് പ്രീ ഡിഗ്രി ബോർഡ് സമരം തന്നെ തുറമുണ്ടോ? ഇടി മുഹമ്മദ് ബഷീർ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവരാൻ ശ്രമിച്ച ഏറ്റവും വിപ്ലവകരമായ മാറ്റത്തിൽ ഒന്നാ പ്രീ ഡിഗ്രി. ആ പ്രീ ഡിഗ്രി ബോർഡിനെതിരെ സമരം ചെയ്ത് അധികാരം കിട്ടിയപ്പോ പ്രീ ഡിഗ്രി ബോർഡ് ഒന്ന് മാറ്റി പ്ലസ് ടു ആക്കി. അതിന്റെ ആളവരെ, അതിന്റെ ആളവരെ. ഞങ്ങളെ ഭാവനയിലും ഞങ്ങളെ ബുദ്ധിയിലും വരാത്ത ഏത് വികസന നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്? ജന്മം കൊടുക്കാൻ പ്രാപ്തിയില്ലാത്ത ചില ആളുകൾ ഉണ്ടാവാറുണ്ട്, ഷണ്ടന്മാർ എന്നാണ് നമ്മൾ പറയാവരെ. അവർക്ക് ഉൽപാദന ശേഷിയില്ല. ഉൽപാദന ശേഷി ഇല്ലാത്തവനൊരു സ്വകാര്യ ഒരു അപകടം ഉണ്ട്. കാണുന്ന പിള്ളേരെ ഒക്കെ കാണുമ്പോൾ വെറുതെ പൊക്കച്ചം പറയും, അറിയോ? അത് ഞാൻ ഷണ്ടനാണ്, എനിക്ക് ശേഷിയില്ല എന്ന് ജനങ്ങൾ അറിയാതിരിക്കാൻ ഞാൻ ഈന്തൊരു രാജാവാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാ. എന്തേ ഞാനാണ് അതുപോലെ ഷണ്ടൻ. ആരായ ഒരു കഥാപാത്രം നാടകം, എട്ടുകാലി മമ്മൂനി, എട്ടുകാലി മമ്മൂനിയിലെ കഥാപാത്രം എട്ടുകാലി മമ്മൂനിയെ പോലെ ഈ രാജ്യത്തെ വികസന രംഗത്ത് നിങ്ങൾ ആണും പെണ്ണും അല്ലാത്ത വർഗമാണ് നിങ്ങൾക്ക് ഇതിനൊന്നും. പിന്നെ നിങ്ങൾ ഓർക്കണം, നിങ്ങളെ നിങ്ങളുടെ പാർട്ടിക്കാർ മനസ്സിലാക്കാൻ തുടങ്ങി. നിങ്ങളെ ആളുകൾ നിങ്ങളെ വിലയിരുത്തി. ഈ തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്? സി പി എമ്മിന്റെ ആളുകളെന്ന് ഞാൻ ചോദിക്കുന്നു. പരാജയത്തിന്റെ കാരണം കണ്ടെത്താൻ മാർക്സിസ്റ്റ് പാർട്ടി എത്ര ദിവസ ചർച്ച നടത്തിയ? എൽ സി, എ സി, ഡി സി, സി സി, പി ബി എല്ലാം കൂടി മാസങ്ങളോളം ചർച്ച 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 ചർച്ച. നിങ്ങൾ ആരെങ്കിലും കേട്ടോ സി പി എം എവിടെയെങ്കിലും പറഞ്ഞോ ഇന്ന കാരണം കൊണ്ടാണ് ഞങ്ങൾ തോറ്റെന്ന് പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും ഇന്ന കാരണം കൊണ്ടാണ് തോറ്റത് എന്ന് സി പി എം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു വിടം. നിങ്ങൾ എന്തിനാ ഈങ്ങനെ കുത്തിപ്പിടിച്ച് ചർച്ച ചെയ്യുന്നത്? കൈപ്പുണ്ണിനെ കണ്ണാടി വേണ്ട, മുഖപ്പുണ്ണിനെ കണ്ണാടി. കൈപ്പുണ്ണി കണ്ണാടി എന്തിനാ? നിങ്ങളെ രോഗം കൈപ്പുണ്ണ, കണ്ണാടി വേണ്ട. നിങ്ങളെ ഈ വികസന വിരുദ്ധ മനോഭാവം അത് മറച്ചു വെക്കാൻ നിങ്ങൾ കാണിക്കുന്ന ധാർഷ്ട്യം, ധിക്കാരം, അഹന്ത, അതിനുമപ്പുറത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് യോജിക്കാത്ത പ്രവർത്തന ശൈലി, അതൊക്കെ മനം മടുപ്പിച്ചിരിക്കുന്നു. സ്വന്തം അണികളെ, സ്വന്തം പ്രവർത്തകർ മനം മടുത്തിരിക്കുന്നു. സ്വന്തം പ്രവർത്തകർ നിങ്ങൾക്കെതിരെ തിരിയുന്നു. ഞാൻ ജീവിച്ച നിയോജക മണ്ഡലം കണ്ണൂർ പാർലമെന്റാ. കേരളത്തിലെ സി പി എമ്മും ഇരുന്ന് നിങ്ങൾ 365 ദിവസം ചർച്ച ചെയ്ത നിങ്ങൾക്ക് കണ്ണൂരിലെ ഞാൻ ജയിച്ചത് എങ്ങനെയാന്ന് മനസ്സിലാവോ? മനസ്സിലാവോ? കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നമ്പർ വൺ സീറ്റിൽ ഒന്നാ കണ്ണൂർ. നിങ്ങളൊക്കെ ചോദിക്കും മുല്ലപ്പള്ളി ജയിച്ചിട്ടില്ലേ? ജയിച്ചിട്ടുണ്ട്. മുല്ലപ്പള്ളി ജയിച്ച നിയോജക മണ്ഡലം അല്ല ഇപ്പോ. ഞങ്ങൾക്ക് ഭൂരിപക്ഷം തരുന്ന വയനാട് പോയി. പകരം ബൂത്ത് ഏജന്റ് ഇരിക്കാൻ അനുവദിക്കാത്ത 8 പഞ്ചായത്ത് ഉൾക്കൊള്ളുന്ന തളിപ്പറമ്പ് നിയോജക മണ്ഡലം വരിക. ബൂത്ത് ഏജന്റ് ഇരിക്കൂല. അവിടെ പോയ ബൂത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ പോയാൽ തലേന്നാള് വൈകുന്നേരം തന്നെ പോയി അവരെ ഒന്ന് തൊട്ട് തലോടി ഇത്